കുറച്ച് മല്ലിയിലയും ഇതിനെ കവർ ചെയ്യാം. മല്ലിയിലയും ചെറുതായിട്ട് അരിയണം, അല്ലെങ്കിൽ സ്റ്റഫിംഗിൽ അത് കൂട്ടി വരും. ഇത്ര ആയതിന് ശേഷം നമുക്ക് ഇതിനെ കവർ ചെയ്ത് വയ്ക്കാം. ഇനി ഇത് ഇവിടെ വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട ബാറ്റർ. അപ്പോൾ ബാറ്റർ ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ എടുക്കുന്നത് മൈദയാണ്. ഇത് ഏകദേശം ഒരു കപ്പ് മൈദയാണ്. മൈദ നമുക്ക് കൂടുതൽ അളവ് ഇങ്ങനെയാണ്, അത് എത്ര ഷീറ്റ് വേണം എന്നുള്ളതിനനുസരിച്ച്. കൂടെ ഒരു കപ്പ് മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് നമുക്കൊരു നാലോ അഞ്ചോ ഷീറ്റൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് കുറച്ച് ചെറുതായിട്ട് ഒരു പിഞ്ച് ഉപ്പ് ചേർക്കാം. അതിനുശേഷം സാധാരണ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് നമുക്കൊരു റണ്ണിങ് മിക്സ്ചർ അങ്ങനെ വേണം, അതൊരു ഡോ പോലെ നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന ഒരു മാവ് പോലെയല്ല, അതിന് അതല്ലാതെ നമുക്കൊരു റണ്ണിങ് മിക്സ്ചറാണ് വേണ്ടത്. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിന് വേണ്ട മൈദ വെള്ളത്തിൽ നമ്മൾ കലക്കിയെടുത്തിട്ടുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി അപ്പോഴേക്കും നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റഫിംഗ് വെച്ചത് അതിനൊക്കെ റെഡി ആയിരുന്നു. അപ്പം സ്റ്റഫിങ്ങും റെഡിയായി. സ്റ്റഫിംഗ് ഇവിടെ ഏകദേശം റെഡിയായി. ഇനി നമുക്കിതിലെ വെള്ളമൊക്കെ നന്നായി വറ്റിക്കോണം. വെള്ളം നന്നായി വറ്റിക്കഴിഞ്ഞാലാണ് നമുക്ക് ആ സ്റ്റഫിംഗ് കറക്റ്റായിട്ട് അതിനുള്ളിൽ ഇരിക്കുള്ളൂ, അല്ലെങ്കിൽ സ്റ്റഫിംഗ് പൊട്ടിപ്പോകും. ഇതിനെ നമ്മൾ മാറ്റിയതിന് ശേഷം ഇനി നമ്മളിതിലേക്ക് വേണ്ട ഷീറ്റ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഷീറ്റ് നമ്മളിവിടെ ഒരു ഡിഫറെൻ്റ് മെത്തേഡിലാണ് ഷീറ്റ് ഉണ്ടാക്കുന്നത്. സാധാരണ നമ്മൾ പപ്സിനും സമൂസയ്ക്കും ഒക്കെ കാണുന്ന ആ ഷീറ്റല്ല, നമ്മളിവിടെ ഒരു വേറെ തരത്തിലുള്ള ഷീറ്റാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഷീറ്റാണ്. അപ്പോൾ ആദ്യം നമ്മളതിലേക്ക് വേണ്ട ഒരു പാൻ വയ്ക്കുക. നമ്മൾ സാധാരണ ദോശയൊക്കെ ഉണ്ടാക്കുന്ന പാൻ വയ്ക്കുക. അതിനുശേഷം അതിനകത്ത് ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ചെറുതായിട്ട് ഓയില് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഓയില് സ്പ്രെഡ് ചെയ്തതിന് ശേഷം അതൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ നമ്മളൊരു ടവൽ എടുത്തിട്ട് ആ ഓയിലിനെ നമ്മൾ അതിൽ നിന്ന് തുടച്ച് നീക്കണം. ഓയിൽ അതിലുണ്ടാവാൻ പാടില്ല. ഓയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ മൈദയുടെ ബാറ്റർ ഒഴിക്കുമ്പോൾ അതിനുള്ളിൽ കോളങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. കോളങ്ങൾ വരും. അപ്പം അത് കാരണം നമ്മളിതിനെ ഓയിൽ ഫുള്ളതിൽ നിന്ന് കളയും. അതിനുശേഷം നമ്മുടെ മിക്സ്ചർ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ കൺസിസ്റ്റൻസി ഇങ്ങനെയുള്ളൊരു കൺസിസ്റ്റൻസി ആയിരിക്കാം മിക്സ്ചറിൻ്റെ. ഓക്കെ, ഒത്തിരി ടൈറ്റായിട്ടുള്ള ബാറ്ററും പാടില്ല. എന്ന് പറഞ്ഞാൽ നമ്മൾ ദോശ മാവിൻ്റെ ബാറ്ററിനേക്കാളും കുറച്ചും കൂടി ലൂസായിട്ടുള്ള ബാറ്റർ ആയിരിക്കണം. അപ്പം ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഇനി നമ്മളിതിലേക്ക് തീ ഒന്നൊരു മീഡിയം ഫ്ലെയിമിലിട്ടതിന് ശേഷം നമ്മൾ നമ്മുടെ ഷീറ്റ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഷീറ്റ് ഉണ്ടാക്കാനായിട്ട് ഒരു രണ്ട് ചെറിയ തവി, നമ്മൾ ദോശയ്ക്കൊക്കെ യൂസ് ചെയ്യുന്ന പോലെ രണ്ട് ചെറിയ തവി മൈദമാവ് അതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒത്തിരി വല്ലാതെ റൗണ്ട് വേണ്ട, നമുക്കൊരു മീഡിയം റൗണ്ട് മതി. എന്നിട്ടത് കൂട്ടിക്കൊടുക്കാം. ഇനി ഇത് ഒരു സെക്കൻഡ് കഴിയുമ്പോൾ നമുക്കറിയാം അതിൻ്റെ മുകൾ ഭാഗം ഉണങ്ങി വരും, അത് ഡ്രൈ ആയി വരും. ഡ്രൈ ആയി വരുമ്പോഴാണ് നമ്മളിതിനെ തിരിച്ചിടേണ്ടത്. ഇപ്പോൾ ഇത് ചെറുതായിട്ട് ഡ്രൈ ആയി തുടങ്ങി. എല്ലാ ഷീറ്റുകളും ഉണ്ടാക്കിയിടും. ഇനി അതിനുശേഷം ഞാൻ നിങ്ങൾക്ക് ബാക്കിയുള്ള എല്ലാ ഷീറ്റുകളും ഉണ്ടാക്കിയിടും. ഇനി അതിനുശേഷം ഞാൻ നിങ്ങൾക്ക് പൊട്ടിട്ടോ സ്മാഷ് ചെയ്ത് എങ്ങനെ ഇതിൽ സ്റ്റഫ് ചെയ്യാം എന്നുള്ളത് കാണിച്ചു തരാം. അപ്പം നമ്മൾ നേരത്തെ ചെയ്തു വെച്ച ഷീറ്റുകളാണിത്, നമുക്ക് സ്റ്റഫിങ്ങിന് വേണ്ട ഷീറ്റുകൾ. ഇങ്ങനെയാണ് ഷീറ്റുകൾ നമുക്ക് കിട്ടുന്നത്. ഒപ്പം നമ്മൾ സ്റ്റഫ് ചെയ്യാൻ വേണ്ടി എടുത്ത പൊട്ടറ്റോനെ ഞാനിവിടെ നന്നായിട്ട് കൈകൊണ്ട് സ്മാഷ് ചെയ്ത്
ആവശ്യമുള്ള സ്റ്റഫിങ് വെക്കാം. അതിനുശേഷം ഇതിനെ നന്നായിട്ട് മറക്കാം. രണ്ട് സൈഡും മടക്കിയതിന് ശേഷം നമ്മൾ അടക്കി വെക്കാം. അങ്ങനെ നമ്മൾ എല്ലാ ഷീറ്റിലും സ്റ്റഫിങ് വെക്കാൻ പോകണം. പിന്നെ ഇതിലേക്ക് വേണ്ട മൈദ, നമ്മളിപ്പോൾ ഇത് ഈ ബാറ്റർ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിച്ച മൈദ, അത് നമ്മുടെ ഹോം വീട്ടിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള മൈദയാണ്, കടകളിൽ നിന്ന് മേടിക്കുന്ന മൈദയല്ല. അപ്പോൾ എങ്ങനെയാണ് ഇനി വീട്ടിൽ മൈദ ഉണ്ടാക്കുന്നത് എന്നുള്ളത് ഞാൻ വേറൊരു വീഡിയോയിൽ ഇടാം. അപ്പോൾ അത് നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള മൈദയാണ്, ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള മൈദയാണ്. ഉള്ളി വെച്ചിട്ടുള്ള സ്റ്റഫിങ് പോകുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഡൗട്ട്. അങ്ങനെ ഒരിക്കലും പോകില്ല, കാരണം നമ്മളത് എണ്ണയിൽ നന്നായിട്ട് ബോയിലായി എണ്ണയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ, തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് അതിൻ്റെ ഉള്ളിൽ നിന്ന് പൊട്ടി പോകില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ എല്ലാ ഇതും ഇതായി. ഇനി നമ്മളിതിനെ ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കും. അതിനുശേഷം നമ്മളിതിനെ ഫ്രൈ ചെയ്തെടുക്കും. അപ്പോൾ എങ്ങനെ ഇനി ഫ്രൈ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം 5 മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഇതിനെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ ഫ്രൈ ചെയ്യാനായിട്ട് ആദ്യം ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. ഇനി പാനിൽ നമ്മൾ കുറച്ച് ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഒത്തിരി ഓയിൽ ഒഴിച്ചിട്ട് ഡീപ്പ് ഫ്രൈ അല്ല, ഷാലോ ഫ്രൈ ആണ്. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം അത് മൊത്തം ഒന്ന് സ്പ്രെഡ് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഓരോന്നിനെയും എടുത്ത് ഇങ്ങനെ ആദ്യം തീ ഒന്ന് കൂട്ടി വെക്കണം, കാരണം നമ്മൾ ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. നമ്മുടെ സ്റ്റഫിംഗ് ഒന്നും പൊട്ടിപ്പോരുത് അതിന് വേണ്ടി. എന്നിട്ടത് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ആദ്യം ചെയ്യുമ്പോൾ 2-3 എണ്ണം ഇട്ടിട്ട് ചെയ്താൽ മതി, ഒത്തിരി ഇട്ട് സ്പേസ് ഇതാകരുത്. അപ്പം ഇങ്ങനെ ഫുൾ ഫ്ലെയിമിലൊന്ന് വെക്കുക. ഒന്ന് ചെറുതായിട്ട് മുരിഞ്ഞതിന് ശേഷം മാത്രമാണ് അതിന് ഫ്ലെയിം കുറച്ച് വെക്കാൻ പാടുള്ളൂ. അതുപോലെ ഫുള്ളെണ്ണ ഇടണം. ഇനി ഇതിനെ കുറച്ചൊന്ന് ഫ്രൈ ആയി വരാനായിട്ട് ടൈം കൊടുക്കണം. നന്നായിട്ട് സ്റ്റിക്കി ആയിട്ടില്ല. ഇങ്ങനെയാണ് നമ്മുടെ സൈഡ് ഇരിക്കുന്നത്, ഓപ്പൺ ആണ്. അപ്പം അത് അതിലേക്ക് ഇട്ടിട്ട് വേണം അത് അവിടെ സ്റ്റിക്ക് ആവാൻ വേണ്ടി. അപ്പം അതുകൊണ്ട് എപ്പോഴും ഫുൾ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം അത് ചെയ്യാനായിട്ട്. ഇനി ചെറുതായിട്ട് നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ചിടാം. അങ്ങനെ രണ്ട് സൈഡും നമ്മൾ ഫ്രൈ ചെയ്ത് എടുക്കാം. ഇത് വളരെ ഈസിയാണ് ചെയ്യാനായിട്ട്. വീട്ടിൽ നമ്മൾ സാധാരണ സമൂസയും പഫ്സൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഷീറ്റ് ഉണ്ടാക്കുന്നത് വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യമാണ്. ഷീറ്റ് ഒത്തിരി സമയം വേണം ഉണ്ടാക്കാനായിട്ട്. ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാലും അതിന് നമുക്ക് അത് പൊട്ടാതെയൊക്കെ എടുക്കുകയൊക്കെ വേണം. ഇതാകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് വീട്ടിൽ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന സ്നാക്കാണ്. ഒരു കപ്പ് മൈദ ഉപയോഗിച്ചാൽ നമുക്ക് 6 മുതൽ 7 വരെ ഇതേപോലെയുള്ള ഷീറ്റുകൾ ഉണ്ടാക്കിയെടുക്കാം. ഷീറ്റ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ മുകളിൽ ആ ചെറിയൊരു ബ്രൗൺ കളറിലുള്ള ഡോട്ട് വരുന്നത് വരെയും നമ്മൾ ചെയ്യാൻ പാടും. ഒത്തിരി
color adinte maarippu varudu ini ipo namukku idina cherudayittu onnu marachida appo kandille aa bhaga avade thanne aa oil adu full flame il ittathu kondana avade adu stick aayathu appo angane adu thanne stick aavum ഞങ്ങളെ നമ്മൾ ഓരോന്നിനെയും മറിച്ചിടാം അപ്പോൾ ഇത് ചെയ്യുമ്പോൾ കുറച്ചൊന്ന് സ്ലോ ആയിട്ട് വേണം അത് ചെയ്യാനായിട്ട് ഒത്തിരി സ്പീഡിൽ ചെയ്തു കഴിഞ്ഞാൽ അത് സ്റ്റഫിംഗ് ഒക്കെ പൊട്ടിപ്പോകും ഒന്ന് മെല്ലെ സ്ലോ ആയിട്ട് വേണം ചെയ്യാൻ പിന്നെ ഒരു ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ രണ്ടോ മൂന്നോ എണ്ണം ഇട്ടതിന് ശേഷം മാത്രം പാൻ വലുതാണെങ്കിൽ രണ്ടോ മൂന്നോ ഇടുക ചെറിയ പാൻ ആണെങ്കിൽ നമുക്ക് രണ്ടെണ്ണം ഇട്ടിട്ട് ചെയ്താൽ മതി ഇനി പതുക്കൊന്ന് ചെറുതായിട്ട് വീണ്ടും ഒന്ന് തീയെ കുറച്ചും കൂടി ഒന്ന് കൂട്ടി വെക്കണം അതിന് തീ നമ്മൾ ചെറുതായി ഒന്ന് കൂട്ടിയും കുറച്ചും വെച്ചു കൊടുക്കണം ഇനിയിപ്പോൾ അതിൻ്റെ അടുത്ത സൈഡും ഇതേപോലെ തന്നെ മുരിഞ്ഞു വരണം അപ്പോൾ ഇനി ഇത് വീണ്ടും ഒരു പ്രാവശ്യം കൂടി നമ്മൾ മറിച്ചിട്ട് മുരിച്ചെടുക്കും അപ്പോൾ അതിന് മുമ്പ് മറ്റേ സൈഡൊന്ന് മുരിഞ്ഞു വന്നതിന് ശേഷം നമുക്ക് ഈ സൈഡും മുറിച്ചെടുക്കാം വളരെ ഈസിയാണ് നല്ല ക്രഞ്ചി ആയിട്ടുള്ള സ്നാക്കാണിത് ഇത് നമുക്ക് കെച്ചപ്പിൻ്റെ കൂടെ അല്ലാന്നുണ്ടെങ്കിൽ മയോണൈസിൻ്റെ കൂടെ അങ്ങനെയൊക്കെ കഴിക്കാനായിട്ട് വളരെ നല്ലതാണ് കുട്ടികൾക്ക് ശരിക്കും സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഒരു ഈവനിങ് സ്നാക്കായിട്ട് നമുക്കത് കൊടുക്കാം അപ്പം മറയ്ക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം സ്ലോ ആയിട്ട് വേണം നമ്മളിതിനെ മറച്ചിടാൻ തീയൊന്ന് നന്നായി കൂട്ടിയിട്ടതിന് ശേഷം രണ്ടോ മൂന്നോ പ്രാവശ്യം മറിച്ചെടുത്തു കഴിഞ്ഞാൽ ഇത് റെഡിയായി കാരണം നമ്മുടെ ഉള്ളിൽ വെച്ചിട്ടുള്ള സ്റ്റഫിങ് ഓൾറെഡി നമ്മൾ വേവിച്ചിട്ടുള്ളതാണ് നന്നായിട്ട് അപ്പോൾ അതുകൊണ്ട് ഒത്തിരി ടൈം അതിൻ്റെ ഉള്ളിലെ സ്റ്റഫിങ് വേവാനായിട്ട് നമുക്ക് വേണ്ട പുറത്തുള്ള ഈ കോട്ടിങ് മാത്രമാണ് നമുക്ക് വെന്ത് കിട്ടേണ്ടത് എല്ലാവരും ഇത് ട്രൈ ചെയ്യണം ഈ റെസിപ്പി അത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കണം അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ചെടുക്കുകയാണെങ്കിൽ ഇത് എവിടെയും നമുക്ക് പൊട്ടാതെ കറക്റ്റായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ആ ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടും പിന്നെ ഷാലോ ഫ്രൈ ആയതുകൊണ്ട് ഒത്തിരി ഓയിലിൻ്റെ യൂസും ഇതിൽ ഇല്ല അപ്പോൾ ഇത് റെഡി ആയി തുടങ്ങി ഏകദേശം ഒരു ബ്രൗൺ കളർ വന്നു തുടങ്ങി നമുക്കിനി സൈഡ്സൊക്കെ ഒന്ന് ബ്രൗൺ ആവാനായിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിരിച്ചിട്ട് കൊടുക്കാം റെഡി ആയിട്ടുണ്ട് ഇതിനെ നമ്മൾ ടിഷ്യൂ പേപ്പറിലേക്ക് മാറ്റിയിട്ടിരിക്കുകയാണ് ഇനി അടുത്തതായിട്ട് ഈ ഒപ്പം തന്നെ ബാക്കിയുള്ളതിനെല്ലാം നമ്മൾ അങ്ങനെ തന്നെ അതിലേക്ക് അപ്പോൾ ഇനി നമ്മൾ അതിനെല്ലാം വറുത്ത് കോരി എടുത്തിട്ടുണ്ട് ഇനി നമ്മളതിനെ സെർവിങ് ഡിഷിലേക്ക് മാറ്റണം അപ്പോൾ അതിൻ്റെ നന്നായി മുരിഞ്ഞ് നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് ഇനി നമ്മളതിനെ സെർവിങ് ഡിഷിലേക്ക് മാറ്റി നമുക്കിത് കെച്ചപ്പിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു നല്ല ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം
ഒപ്പം എല്ലാവരും അത് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് പുതിയ അപ്ലോഡുകളെല്ലാം കിട്ടും. എന്നും നമ്മൾ വീഡിയോകൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസും കിട്ടും. അങ്ങനെ പുതിയ പുതിയ വെറൈറ്റിയുള്ള സ്നാക്സ് നമുക്ക് കിട്ടുന്നുണ്ട്.